ഭൂമിയാണ്. വനവും പർവ്വതങ്ങളും ജലാശയങ്ങളും അടങ്ങിയ ഭൂമി. എനിക്ക് ആയിരക്കണക്കിന് മുഖങ്ങളും നിറങ്ങളുമുണ്ട്. മഞ്ഞയും വെള്ളയും ചുവപ്പും സ്വർണവും കറുപ്പും അങ്ങനെ അങ്ങനെ. ദേഷ്യം വരുമ്പോൾ എനിക്ക് അഗ്നിയുടെ നിറമാണ്. ചിലപ്പോൾ എനിക്ക് ചൂട് പിടിക്കുന്നു. മരുഭൂമിയിൽ ഞാൻ വിദൂരതയുടെ പര്യായമാണ്. ഞാൻ ഒരു പർവ്വതമാകുമ്പോൾ അനന്തതയുടെ ആകാശത്തെ ചുംബിക്കാനും എനിക്ക് കഴിയുന്നു. ഞാനൊരു നാടോടിയാണ്, ഒരു പര്യവേക്ഷകനാണ്, ഞാനൊരു സഞ്ചാരിയുമാണ്. ചിലപ്പോൾ എനിക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്. കാറ്റിനൊപ്പം ഞാൻ നൃത്തം ചെയ്യുന്നു, മഴയോടൊപ്പം ഒഴുകി നടക്കുന്നു. മനുഷ്യരുമായി വല്ലാത്തൊരു ബന്ധമാണ് എനിക്കുള്ളത്. മനുഷ്യർക്കൊപ്പം നിങ്ങളുടെ കുട്ടികളുമായി എനിക്കൊരു പ്രത്യേക ബന്ധമുണ്ട്. അവരവരുടെ ആദ്യ ചുവടുകൾക്കായി എന്റെ അടുക്കൽ വരുന്നു. നിങ്ങളുടെ മുതിർന്ന ആളുകൾ ശാന്തമായ ഉറക്കത്തിനായി എന്റെ അടുക്കൽ വരുന്നു. മനുഷ്യന് ജീവിക്കാൻ വേണ്ട എല്ലാം ഞാൻ തരുന്നു. സ്വാദിഷ്ടമായ പഴങ്ങളും പൂക്കളും ചെടികളും മരങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ആ സുന്ദരമായ ബന്ധം നമുക്ക് കാലങ്ങളോളം തുടരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഭൂമിയാണ്. കോടാനുകൂടി സൂക്ഷ്മജീവികൾ മുതൽ ഭീമാകാരമായ ജീവജാലങ്ങൾക്ക് വരെ ജീവിക്കാൻ കഴിയുന്ന സുന്ദരമായ ഭൂമി. എന്നാൽ ഇന്ന് നമ്മുടെ ഈ ഭൂമി ആകെ മാറിയിരിക്കുന്നു. നമ്മുടെ വെല്ലുവിളികളും വളരെ വലുതാണ്. ഓരോ വർഷവും 20 മില്യണിൽ കൂടുതൽ ജനങ്ങൾ ലോകമെമ്പാടും കാലാവസ്ഥാ മാറ്റങ്ങളുടെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ച് അഭയാർത്ഥികളായി മാറുന്നു എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന വിലയിരുത്തുന്നത്. മഴക്കാടുകളെ അഗ്നി വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ നിസ്സഹായനായി നോക്കി നിൽക്കുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം എന്നേക്കുമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാലം അതിവേഗം സഞ്ചരിക്കുമ്പോൾ അതിനൊപ്പം ഓടിയെത്താൻ കഴിയാതെ മനുഷ്യൻ തളർന്നു വീഴുന്നു. വ്യവസായ വളർച്ചയും നഗരവൽക്കരണവും അതിവേഗം മുന്നേറുമ്പോൾ വായു ജല മലിനീകരണം അതിന്റെ ഉച്ചസ്ഥായി എത്തുന്നു. ഒരു തുള്ളി ജലത്തിനായി ജനം പരക്കം പായുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ധ്രുവപ്രദേശത്തുണ്ടാകുന്ന വൻ മാറ്റങ്ങൾ, അതിൽ എരിഞ്ഞൊടുങ്ങുന്ന പ്രകൃതിയും അത് സൃഷ്ടിക്കുന്ന വിനാശങ്ങളും ഒരഗ്നിയായി മനുഷ്യകുലത്തെ അപ്പാടെ വിഴുങ്ങാൻ ഒരുങ്ങുന്നു. ഇതിൽ നിന്നൊരു മാറ്റം നമുക്ക് അനിവാര്യമാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്. പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ ഒരുപക്ഷെ സംരക്ഷിക്കാൻ കഴിയാതെ പോയേക്കാം. സേവ് പ്ലാനറ്റ്, സേവ് നാച്ചർ. ഇതിനുള്ള ഒരു മാർഗം കാലാവസ്ഥാ വ്യതിയാനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്നതാണ്. മഞ്ഞായും ഇടിയായും മിന്നലായും മഴയായും കാറ്റായും അങ്ങനെ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലുമുള്ള അന്തരീക്ഷ പ്രതിഭാസങ്ങളെ കൃത്യമായി നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് വെതർ സ്റ്റേഷനുകളുടെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. താപനില, ഈർപ്പം, മഴ, മഞ്ഞുവീഴ്ച, സൗര വികിരണം, കാറ്റിൻ്റെ വേഗത, കാറ്റിൻ്റെ ദിശ, അന്തരീക്ഷ മർദ്ദം തുടങ്ങിയവ കൃത്യമായി മനസ്സിലാക്കിയാൽ ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ നമുക്ക് കഴിഞ്ഞേക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രകൃതി ദുരന്തങ്ങളെ പൂർണ്ണമായി തടയാൻ മനുഷ്യന് കഴിയില്ല. എന്നാൽ അതിൻ്റെ ആഘാതം ലഘൂകരിക്കാൻ നമുക്ക് തീർച്ചയായും സാധിക്കും.